നേരറിവിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് പുണ്യശ്ശേരി ഫുഡ് പ്രോഡക്ട്സിൻ്റെ പുതിയ യൂണിറ്റിലാണ്. ഇവിടെ ഒരു വീട്ടിലേക്ക് ഒരു വർഷക്കാലം മുഴുവൻ വേണ്ടുന്ന ക്ലീനിങ് ഉൽപ്പന്നങ്ങളും ഏതാനും ഫുഡ് പ്രോഡക്ട്സും വളരെ മിതമായ രീതിയിൽ ലഭിക്കുന്ന ഒരു വിശ്വസ്തമായ ഒരു സ്ഥാപനത്തിലേക്കാണ്. അതിൻ്റെ പ്രൊപ്രൈറ്റർ ശ്രീ P.V.Pappachan പുണ്യശ്ശേരി അവർക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ എന്തെല്ലാം ലഭിക്കും, അതോടൊപ്പം തന്നെ ക്ലീനിങ് സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള അതിൻ്റെ റോ മെറ്റീരിയൽസ് വളരെ മിതമായ രീതിയിൽ നമുക്ക് കിട്ടും, അതിനെക്കുറിച്ചും ശ്രീ P.V.Pappachan അവർ നിങ്ങളോട് സംസാരിക്കും. ഞങ്ങളുടെ ഒരു പ്രോഡക്റ്റാണ് സ്റ്റിഫ്, അതായത് തുണിക്ക് മുക്കാൻ ഉപയോഗിക്കുന്ന പശയാണ് ഇത്. നല്ല ക്വാളിറ്റി, അതായത് ഇപ്പം മാർക്കറ്റിൽ കിട്ടുന്ന ബ്രാൻഡഡ് കമ്പനിയുടെ ഏലും നല്ല ക്വാളിറ്റിയാണ്. നിങ്ങളത് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കിയാൽ മനസ്സിലാവും, നിങ്ങളൊന്ന് പരീക്ഷിക്കുക. അടുത്തത് ഇത് ഞങ്ങൾ പാക്ക് ചെയ്യുന്ന ഒരു ഐറ്റം മാത്രമാണ്, വിളക്കെണ്ണയാണ്. അതായത് വിളക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള തിരി കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണയാണ്. ഞങ്ങൾ റീപാക്ക് ചെയ്യുന്ന സാധനമാണത്. അടുത്തത് നമ്മൾ ഇത് ഫിനോയിലാണ്, ഇത് ഞങ്ങൾ ഉണ്ടാക്കി പാക്ക് ചെയ്യുന്നതാണ്. വീട് പെര തുടയ്ക്കാനുള്ള ഫിനോയിലാണ്. ഇത് ഉണ്ടാക്കാനായിട്ട് നിസ്സാര ചിലവുള്ളൂ. ഇതിൻ്റെ മെറ്റീരിയൽ എല്ലാം ഞങ്ങളുടെ കേരള കെമിക്കൽസിലുണ്ട്. അവിടെ വന്നാൽ നിങ്ങൾക്ക് നിസ്സാര കാശില്ല. ഇതിനിപ്പോൾ മാർക്കറ്റിൽ 40 രൂപയൊക്കെ വിലയുണ്ട്. ഇത് ഉണ്ടാക്കാൻ വെറും 20 രൂപ താഴെ ഇതിന് വില വരുള്ളൂ. നിങ്ങൾക്ക് ഉണ്ടാക്കി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇത് വാങ്ങി ഉപയോഗിക്കാം. അതായത് ഇത് ലിക്വിഡ് സോപ്പാണ്. പാത്രം കഴുകാൻ ഉപയോഗിക്കാം, തുണി അലക്കാൻ ഉപയോഗിക്കാം, ചെളി പോകേണ്ട ഏത് ആവശ്യത്തിനും, കാറൊക്കെ കഴുകാൻ ഉപയോഗിക്കാം, ചെളി പോകേണ്ട എല്ലാ ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാം. പിന്നെ ഇതിന് ഉണ്ടാക്കുന്നതിന് വളരെ നിസ്സാര പൈസയേ ഉള്ളൂ. അതായത് 7 ലിറ്റർ ഉണ്ടാക്കാനായിട്ട് 110 രൂപയുടെ എടുത്ത് അതിന് വില വരുന്നുള്ളൂ മാർക്കറ്റിൽ. ഇതെല്ലാ ഐറ്റങ്ങളും കേരള കെമിക്കൽസിൽ ഇതിന് വേണ്ട റോ മെറ്റീരിയൽസ് എല്ലാം ഉണ്ട്. അടുത്തത് ഇത് ഹാൻഡ് വാഷാണ്. കൈ കഴുകാനും പട്ടുസാരി വരെ കഴുകാൻ ഉപയോഗിക്കാവുന്ന ക്വാളിറ്റി ഉള്ളൊരു സാധനമാണിത്. ഇതിൻ്റെ മെറ്റീരിയൽ എല്ലാം കേരള കെമിക്കൽസിലുണ്ട്. അടുത്തത് ഇത് അസിഡിക് ആസിഡാണ്. 99% അസിഡിക് ആസിഡ്, അതായത് ചൊറുക്ക ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു അസംസ്കൃത വസ്തുവാണ് അസിഡിക് ആസിഡാണ്. ഇത് 99% ആണ്. ഇപ്പോൾ വീടുകളിൽ ഒത്തിരി ആവശ്യങ്ങൾക്ക് വരുമ്പോൾ ചൊറുക്ക നമുക്ക് നിസ്സാര പൈസ കൊണ്ട് ഉണ്ടാക്കി ഉപയോഗിക്കാം. ഇത് തേങ്ങാവെള്ളം ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ചൊറുക്കയാണിത്. ഇപ്പോൾ മാർക്കറ്റിൽ എല്ലാ ഇടങ്ങളിലും കാണുന്ന ചൊറുക്കയാണ്. അത് പാർശ്വഫലങ്ങളൊന്നുമില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള, അതായത് നമ്മൾ തെങ്ങിൽ നിന്നുണ്ടാക്കുന്ന തേങ്ങ കള്ളിൽ നിന്നുണ്ടാക്കുന്ന ചൊറുക്കയുടെ അതേ ഗുണനിലവാരമുള്ള ചൊറുക്കയാണിത്. ഇന്ന് അങ്കമാലി പരിസരങ്ങളിലും ചാലക്കുടി തൃശ്ശൂർ ഈ ഭാഗങ്ങളിലെല്ലാം ലഭ്യമാകുന്ന ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ചൊറുക്കയാണ്. അടുത്തത് ഞങ്ങളുടെ വേപ്പ് ഓയിലാണ്. വേപ്പ് ഓയിൽ എന്ന് പറഞ്ഞാൽ നീം ഓയിലാണ്, അത് വേപ്പെണ്ണ. അതായത് ഇപ്പോൾ ഇതിന് ഒത്തിരി ഉപയോഗങ്ങളുണ്ട്. ഞങ്ങൾ 100 മില്ലിയുടെ പാക്ക് ചെയ്ത് വിൽക്കുന്നതാണ്. ഞങ്ങൾ വാങ്ങിച്ചിട്ട് ഇത് റീപാക്ക് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. അടുത്തായിട്ടുള്ളത് ഇത് പുൽത്തൈലമാണ്. നമ്മളിപ്പോൾ പെര തുടയ്ക്കാൻ ഉപയോഗിക്കുന്ന, അതായത് ഇപ്പോൾ ഈച്ച അങ്ങനെയുള്ള ഇപ്പോഴത്തെ സാനിറ്റേഷന് വേണ്ടിയൊക്കെ ഉപയോഗിക്കാവുന്ന നല്ലൊരു ഐറ്റമാണ് പുൽത്തൈലമാണ്. പെര തുടയ്ക്കാനുള്ള വെള്ളത്തിലൊഴിച്ച് ഉപയോഗിക്കാം. പിന്നെ ഈച്ചയ്ക്ക് വരുമ്പോൾ തെളിച്ചാൽ നല്ലതാണ്. ഇത് ഞങ്ങളുടെ ഒരു ഉറുമ്പിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. ഉറുമ്പുകൾ അകറ്റിക്കളയാനുള്ളൊരു പ്രോഡക്റ്റാണിത്. ഇത് വളരെ നിസ്സാര ഉപയോഗിച്ചാൽ മതി. എല്ലാ ഉറുമ്പുകളും 24 മണിക്കൂറിനകം അവിടെ നിന്ന് സ്ഥലം മാറിപ്പോകും. പിന്നെ അവിടേക്ക് 6 മാസത്തേക്ക് ഉറുമ്പുകൾ വരില്ല. ഇത് ഞങ്ങളുടെ തന്നെ മറ്റൊരു പ്രോഡക്റ്റാണ്. ഇത് 100% വിജയമുള്ളൊരു സാധനമല്ല. ഇത് പല്ലിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, പല്ലിയെ ഓടിച്ചു കളയാൻ വേണ്ടിയിട്ട്. ഇത് പല്ലിയെ ഓടിച്ചു കളയാൻ ഉപയോഗിക്കുന്ന ഒരു എയറിൽ ഉപയോഗിക്കുന്ന എയർ, അതായത് വായുവിൽ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. അതുകൊണ്ടാണ് ഇത് 100% വിജയിക്കാത്തത്. കാരണം പല്ലിയെക്ക് ദോഷമുണ്ടാവണമെങ്കിൽ ഫുഡിലൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം പല്ലി എപ്പോഴും പറന്ന് തന്നെ പ്രാണികളെ തിന്നുള്ളൂ. അതുകൊണ്ട് ഫുഡിൽ പല്ലിയെ അകറ്റാവുന്ന ഒരു മരുന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എയർ പോയിസൺ, നമ്മൾ എയർ പോയിസൺ പോലെ, അതായത് ഈ പല്ലിക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കി പുറത്ത് കളയുന്നൊരു മെത്തേഡിന് ഉപയോഗിക്കുന്ന സാധനമാണിത്. 100% വിജയമല്ല. ഇത് നിങ്ങൾ ഉപയോഗിക്കുന്ന രീതി അനുസരിച്ചായിരിക്കും ഇതിൻ്റെ ഗുണം കിട്ടുന്നത്. അതുകൊണ്ട് കുറച്ച്, അതായത് അത്രയ്ക്ക്, അതായത് എല്ലാ ദിവസവും
ഒന്ന് സ്പ്രേ ചെയ്യാൻ മനസ്സ് കാണിച്ചാൽ മാത്രമേ പല്ലി അവിടുന്ന് മാറിപ്പോകുള്ളൂ. അടുത്തത്, ഇത് ഞങ്ങൾ അതുപോലെ തന്നെ ഒരു റീപാക്ക് ചെയ്യുന്നൊരു ഐറ്റമാണ്, ഷാർക്കോൺ എന്ന് പറയും. മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, പശുക്കുട്ടികൾക്കും അതുപോലെ കിടാക്കൾക്കൊക്കെ ഉപയോഗിക്കാം, നന്നാവാൻ ഉപയോഗിക്കുന്ന ഫിഷ് ഓയിൽ വിത്ത് വൈറ്റമിൻ എ ഈ കോമ്പിനേഷനിൽ വരുന്നൊരു ഐറ്റമാണ്, പശുക്കൾക്ക് വേണ്ടിയിട്ടും പശുക്കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് ഞങ്ങളുടെ ഒരു നല്ലൊരു പ്രോഡക്റ്റാണ് ബയോക്ലീൻ എന്ന് പറയും. അതായത് സേഫ്റ്റി ടാങ്ക് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്നത്, അതായത് സേഫ്റ്റി ടാങ്കിലുള്ള വേസ്റ്റ് അവിയാൻ ഉപയോഗിക്കുന്നൊരു ബാക്ടീരിയയാണിത് ഇതിനകത്ത് ഉണ്ടാക്കുന്നത്. അത് പ്രകൃതിദത്തമാക്കി തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന ഐറ്റമാണ്. സേഫ്റ്റി ടാങ്കിലെ എല്ലാ വേസ്റ്റും ഒരു ഇതുപയോഗിച്ചാൽ രണ്ടോ മൂന്നോ നാലോ ദിവസം കൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളത് മാറും. അതിനുശേഷം ഒരു മാസം കൊണ്ട് എല്ലാ വേസ്റ്റും അവിഞ്ഞു പോകാവുന്ന ഒരു പ്രോഡക്റ്റാണത്. നല്ല ക്വാളിറ്റിയുള്ള, ഞങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞു തരുന്നൊരു ഐറ്റമാണത്. അടുത്തുണ്ട്. ഇത് ബനാറസ് എന്ന് പറയും, കണ്ണങ്കായുടെ പൊടിയാണ്. നമ്മൾ പണ്ട് കാലത്ത് നമുക്കൊക്കെ ഈ ഇപ്പോഴത്തെ വാങ്ങാൻ കിട്ടുന്ന ബേബി ഫുഡുകളൊക്കെ വരുന്നതിന് മുൻപ് നമ്മുടെ മാതാപിതാക്കൾ നമ്മൾക്ക് തന്ന കണ്ണങ്കായുണ്ട്. ആ കണ്ണങ്കായുടെ പൊടിയാണിത്. ഇത് ഞങ്ങൾ മറ്റു രാസ ചേരുവകളൊന്നും തന്നെ ഇതിനകത്തില്ല. കണ്ണങ്കായ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവരുന്നു, അത് തൊണ്ട് കളയുന്നു, അത് വെള്ളത്തിലിട്ട് കഴുകുവാരി അരിഞ്ഞ് ഡ്രയറിൽ കയറ്റി ഉണക്കി പൊടിച്ച് വറുത്ത് പാക്ക് ചെയ്യുന്നതാണ്. ഇതിനകത്ത് മറ്റു രാസവസ്തുക്കളോ പ്രിസർവേറ്റീവോ ഒന്നും തന്നെ ഇതിനകത്ത് ചേർക്കുന്നില്ല. നിങ്ങൾ ധൈര്യമായിട്ട് 100% ഉറപ്പോടെ വാങ്ങി ഉപയോഗിക്കാവുന്നൊരു സാധനമാണ് കണ്ണങ്കായുടെ പൊടി. ഇതുപോലെ തന്നെ ഞങ്ങൾക്ക് ഏത്തക്കായുടെ പൊടിയുണ്ട്. ഈ പറഞ്ഞ രീതിയിൽ ശുദ്ധമായ ഏത്തക്കായ വാങ്ങി അത് തൊണ്ട് പൊളിച്ച് കഴുകി അരിഞ്ഞ് ഉണക്കി പൊടിച്ച് വറുത്ത് എടുക്കുന്നൊരു ഐറ്റമാണ് ഏത്തക്കായുടെ പൊടിയുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് റാഗിയുടെ പൊടിയുണ്ട്. അതായത് റാഗി ഞങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അത് കഴുകുവാരി അരച്ച് വെള്ളത്തിൽ ലയിപ്പിച്ച് അതിൽ നിന്നും അതിൻ്റെ ആ എന്താ സത്ത് മാത്രം വെള്ളം വറ്റിച്ചെടുത്ത് ചെയ്യുന്നൊരു സാധനമാണ് റാഗി പ്ലസ് എന്ന് പറയും. ഓൾറെഡി മാർക്കറ്റിൽ ഇപ്പോൾ ഒരു വസ്തുവാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അതിനകത്തും പ്രിസർവേറ്റീവ് ഒന്നും തന്നെ ചേർക്കുന്നില്ല. അടുത്തത് ഞങ്ങളുടെ ഏറ്റവും ബാർലി പൗഡർ. അതായത് നമുക്കിപ്പോൾ വേനൽക്കാലം ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു അസുഖം വരുമ്പോഴൊക്കെ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന സാധനം ബാർലി. അത് ഞങ്ങൾ മാർക്കറ്റിൽ നിന്ന് ചാക്ക് വാങ്ങിക്കൊണ്ടുവന്നിട്ട് കഴുകി വാരിയെടുത്തിട്ട് അത് ഡ്രയറിൽ കയറ്റി ഉണക്കി പൊടിച്ച് വറുത്ത് പാക്ക് ചെയ്യുന്നൊരു ഐറ്റമാണ്. അടുത്തത് ഞങ്ങൾ ഉപയോഗിക്കുന്ന ഞങ്ങളുടെ തന്നെ ഒരു ഐറ്റമാണ് ബ്ലീച്ചിങ് പൗഡർ. ഇപ്പോഴത്തെ കൊറോണ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നൊരു സാധനമാണ് ബ്ലീച്ചിങ് പൗഡർ. വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ ഇത് വിതറിയിടണം. ഇത് വിതറിയിട്ടാൽ കൊറോണയെ ഒരു പരിധിവരെ നമുക്ക് തടയാൻ പറ്റും. വീടിൻ്റെ പരിസരവും വെള്ളമൊക്കെ അഴുക്ക് ചാലുകളൊക്കെ കെട്ടിക്കെടുക്കുന്നവർക്ക് ഇത് വിതറിയാൻ നല്ലതാണ്. ഞങ്ങളുടെ ഇത് 1 kg പാക്കറ്റുണ്ട്, 1.5 kg പാക്കറ്റുണ്ട്. ആർക്കും എല്ലാവരും വാങ്ങി ഉപയോഗിക്കണമെന്ന് പ്രത്യേകം പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ സോപ്പ് പൊടിയാണ്. ഇത് ഹാൻഡ് മെയ്ഡ് സോപ്പ് പൊടിയാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ടോപ്പിലോട് വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കാവുന്നതുണ്ട്, ഫ്രണ്ടിലോട് വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കാവുന്നുണ്ട്. രണ്ട് റേഞ്ച് വിലയാണ്. എന്നാലും നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ വളരെ വിലക്കുറവിൽ ഗുണനിലവാരമുള്ള പൊടി നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്.